ഹലോ ഫ്രണ്ട്സ്, ഞാൻ രസിൻ. ഞാൻ വിഷ്ണു. എല്ലാവർക്കും രമേശ് സുരേഷ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദ്ദമായ സ്വാഗതം. ഞങ്ങൾ കന്യാകുമാരി യാത്ര കഴിഞ്ഞിട്ട് അടുത്ത ചെന്നൈ യാത്രയ്ക്ക് വേണ്ടി പോവുകയാണ്. മാവേലിക്കര റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുകയാണ്. 7 മണിക്കാണ് ട്രെയിന്. അവൾക്കും വൈകിട്ടാണ്, ഭയങ്കര ഡിസ്റ്റർബൻസ്. 7 മണിയാകുമ്പോഴത്തേക്ക് സാധനം വരും അല്ലേ? ട്രെയിൻ വരും കേട്ടോ, 7:10 വരുമെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. വരുമായിരിക്കും. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂടെ എൻ്റെ അനിയനുണ്ട്, സ്വന്തം സഹോദരൻ. പക്ഷെ ക്യാമറയ്ക്കകത്ത് ഫേസ് ചെയ്യാൻ മടിയായോണ്ട് മറിയിക്കുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, വൈകുന്നേരം 7:30 എത്തിയ ട്രെയിനിൽ ബെർത്ത് സീറ്റ് ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കിടന്ന് യാത്ര ചെയ്ത് അങ്ങ് വരെ പോകാൻ പറ്റും. നല്ല മനോഹരമായ കാഴ്ചകൾ കാണാനൊക്കത്തില്ല. ഇത് രാത്രിയാണ്, നാളെ രാവിലെ എഴുന്നേറ്റിട്ട് വേണം കാഴ്ചകൾ കണ്ടു തുടങ്ങാൻ. സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ രാവിലെ ജോലാർപെട്ടെ എന്നൊരു സ്ഥലത്ത് സ്റ്റേഷനിൽ ഞങ്ങളുടെ വണ്ടി നിർത്തിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി പല്ലൊക്കെ തേച്ചിട്ട് നമ്മുടെ പുറത്തെ കാഴ്ചകൾ കണ്ടു തുടങ്ങുകയാണ്. കറക്റ്റ്. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി കിടന്നതൊക്കെ ഓർമ്മയുള്ളൂ, ഉള്ളിരുട്ടൊക്കെ അല്ലായിരുന്നു. ഇപ്പം നമുക്ക് രാവിലെ സൂര്യോദിച്ചു, നമുക്ക് പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ റെഡിയാവുകയാണ് ചെന്നൈയുടെ അടുത്ത യാത്രയ്ക്ക് വേണ്ടി. ചെന്നൈയുടെ കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ ശാരീരികമായും മാനസികമായും. ജോലാർപെട്ടയിൽ കുറച്ചു നേരം ട്രെയിൻ നിർത്തിയിട്ടു. ഞങ്ങൾ കുറച്ചു നേരം അവിടുത്തെ ഒരു രാവിലെ എണ്ണിച്ചതിൻ്റെ ആ ഉറക്കച്ചടവൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് യാത്രയ്ക്ക് വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അങ്ങോട്ട് മുൻപോട്ട് പോകുമ്പോൾ ആ തമിഴ്നാടിന്റെ ഗ്രാമീണ ഭംഗി ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഗ്രാമീണ ഭംഗി മാത്രമല്ല, തരിശുഭൂമികളുടെ കുറെ ഒരു ഭംഗിയുണ്ട്. ചുമ്മാ കിടന്ന് കാട് പിടിച്ച് കിടക്കുന്നെങ്കിലും നമുക്ക് ട്രെയിനിൽ നിന്ന് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദൂരെ കാണുന്ന വലിയ മലകള്, പിന്നെ അതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങള്, പിന്നെ ഇടയ്ക്ക് തെങ്ങും തോപ്പുകള്, കൃഷിഭൂമികള്, അങ്ങനെ വ്യത്യസ്തമായ കുറെ കാഴ്ചകളുണ്ട്. ചെന്നൈ ടൗണിലേക്ക്, ഒരു മെട്രോപോളിറ്റൻ സിറ്റി ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ചെന്നൈയിലേക്കാണ് നമ്മുടെ യാത്ര. അതിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു ഗ്രാമീണ അന്തരീക്ഷം ഞാനൊന്ന് വിശദീകരിച്ചത് മാത്രം. ഇനി അങ്ങോട്ട് പോകുന്നിടത്ത് ഒരു തെങ്ങ് പോട്ട് ഒരു തേങ്ങ ഒരു കോപ്പും കാണത്തില്ല. നമ്മൾ പോകുന്നത് തമിഴ്നാടിന്റെ ക്യാപിറ്റലായ ചെന്നൈയിലേക്കാണ്. അതെ, അപ്പോൾ ക്യാപിറ്റൽ സിറ്റി ഓഫ് തമിഴ്നാട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഞങ്ങൾ തമിഴ്നാട് യാത്ര ചെയ്യുന്നതിന്റെ 2-ാമത്തെ സ്പോട്ടാണ്. ഇതിനു മുമ്പ് കന്യാകുമാരിയിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അതിന്റെ ഒരു 5-6 വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഒരു 5-6 സീരീസ് ഓഫ് വ്ളോഗ്സ്. അപ്പൊ അത് കാണാത്തവർ തീർച്ചയായിട്ടും അതുപോയി കാണുക. അതിന്റെ പ്ലേലിസ്റ്റ് താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്, അതുപോയി കാണുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിന്റെ തുടർച്ചയായ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് അതിവേഗം ഏകദേശം 10 മണിയോടെ ഞങ്ങൾ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ ആ തിക്കിനും തിരക്കിനും ഇടയ്ക്ക് ബാഗും തൂക്കിയിട്ടുള്ള നടപ്പാണ് കാണുന്നത്. നിറയെ ആളുകളാണ് അല്ലേ? അതിന്റെ ഇടയ്ക്കൂടെ നമ്മളിങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞു മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ കാര്യമുണ്ട്, ട്രെയിനിൽ വന്നുകൊണ്ട് തന്നെ നമ്മുടെ മാവേലിക്കര ഇവിടെ വരെ യാത്ര ചെയ്തത് 784 കിലോമീറ്റർ ആയിരുന്നു. നമ്മൾ അറിഞ്ഞതേയില്ല. റോഡ് വേ പോവുകയാണെങ്കിൽ 784 കിലോമീറ്റർ ആണ്. നമ്മൾ അതുകൊണ്ടാണ് ഇത്രയും ദൂരമായിട്ട് മാത്രമാണ് നമ്മൾ ടൂ വീലർ ഒഴിവാക്കിയത്. അല്ലെങ്കിൽ പ്രൈവറ്റ് വെഹിക്കിളായ ടൂ വീലറിൽ പോകുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. നമുക്ക് വേണമെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഒരു ഇന്ത്യ ട്രിപ്പ് നടത്തുമ്പോൾ വേണമെങ്കിൽ നമുക്ക് വണ്ടിയെ പോകാം. അതെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ നടന്ന് ചെന്നൈ സെൻട്രൽ സ്റ്റേഷന്റെ വെളിയിലേക്ക് എക്സിറ്റിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് കാണാം, നമ്മൾ ഇവിടെ കാണാത്ത തരത്തിലുള്ള വെറൈറ്റി സ്റ്റേഷനാണ് ഈ ചെന്നൈ സെൻട്രൽ സ്റ്റേഷൻ. പുരട്ചി തലൈവർ MG രാമചന്ദ്രൻ സെൻട്രൽ സ്റ്റേഷൻ എന്നാണ് ഇതിന്റെ ഫുൾ നെയിം. അപ്പൊ എന്തായാലും ഇത്രയും പറയാൻ നിൽക്കാറില്ല ആരും. എല്ലാവരും സെൻട്രൽ സ്റ്റേഷൻ എന്നോ അല്ലെ MGR സ്റ്റേഷൻ എന്നൊക്കെ പറയും. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ നിൽക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ട്രെയിൻ നിന്നിപ്പോണ്ട്. നമ്മൾ പല സിനിമയ്ക്കകത്തും കണ്ടുണ്ടായിരിക്കും ഈ ട്രെയിൻ നിയന്ത്രണം വിട്ടിട്ട്. സൂപ്പർ ഹീറോ ഫിലിംസിനകത്തൊക്കെ ആയിരിക്കും മിക്കവാറും ട്രെയിനിന്റെ നിയന്ത്രണം വിട്ടിട്ട് ഇടിച്ച് ചെറിയ വിള്ളലുകളൊക്കെ വീഴുന്ന ചില സീനുകളൊക്കെ കാണാൻ പറ്റും റെയിൽവേ സ്റ്റേഷന്. ഈ സെൻട്രൽ സ്റ്റേഷന്റെ പുറത്തുള്ള രൂപം എന്താണെന്ന് നമുക്ക് പുറത്തിറങ്ങിയിട്ട് നമുക്ക് കാണാം. അതിമനോഹരമായ ഒരു സ്റ്റേഷനാണ് പുറത്തിറങ്ങി നോക്കുമ്പോൾ. അകത്തുനിന്ന് കാണുമ്പോൾ ഒരു വലിയ ബിൽഡിങ്, അതിപുരാതനമായ ബിൽഡിംഗ് ആണെന്ന് ഇതിന്റെ സൈഡിലുള്ള എഴുത്തുകൾ നമ്മളെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിറയെ ആളുകളും നിറയെ കടകളുമാണ്. ഇരു സൈഡിലും കടകമ്പോളകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ പറഞ്ഞപോലെ ഒരു കുറേ ദൂരത്തിൽ നമുക്ക് കുറേ ഒരു 10-13 ട്രെയിൻ നിർത്തിയിരുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ നമുക്ക് നേർക്ക് നേർവെന്നാണ് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ കൊടി ഉയരത്തെ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ആ കെട്ടിടം പുറത്തു നോക്കുമ്പോൾ
അതിമനോഹരമാണെന്ന ചുവന് തൊടുത്ത ഒരു ഗംഭീര കെട്ടിടം. ശരിക്കും അത് കാണാൻ ഒരു വിസ്മയം തന്നെയാണ്. ആ ഒരു സംഭവത്തിന്റെ സ്റ്റാച്ചർ നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ട് നമ്മളൊന്ന് ഡിസ്റ്റൻസ് ചെയ്ത് നമുക്ക് നോക്കാനുള്ള സ്പേസും ഉണ്ട് അത്രയും തന്നെ. ഈ കെട്ടിടത്തിന്റെ പഴക്കം പറയുമ്പോഴാണ് ഇതിന്റെ നമുക്ക് ഒരു അന്താളിപ്പ് കൂടുന്നത്. കാര്യം 1873 പണി കഴിപ്പിച്ച ഈ കെട്ടിടമാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നവർക്കുമ്പോൾ ആ പഴമയുടെ മഹത്വം ഒരിക്കലും നശിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കറക്റ്റ്. അതുപോലെ തന്നെ അവര് കാലക്രമേണ കുറെ അപ്ഡേറ്റുകൾ നടത്തിയിട്ടുണ്ട് അവിടെ. സുഹൃത്തുക്കളെ, നമ്മൾ അവിടെ നിന്ന് തൊട്ട് മുമ്പിൽ കാണുന്ന റോഡിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ റോഡിലേക്ക് ഇങ്ങനെ ഓട്ടോകൾ കടക്കുന്നതിനൊപ്പം തന്നെ ബസ്സുകൾ ഇങ്ങനെ മാലമാല പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ റൂട്ടിലേക്ക് പോകുന്ന ബസ്സാണ്. നമുക്ക് പിന്നെ ഭാഷ അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിൽ കയറി അറിയാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ സെൻട്രൽ സ്റ്റേഷൻ അടുത്ത് തന്നെ ഒരു താമസ സൗകര്യമാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇറങ്ങി പുറത്തെത്തുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ തൊട്ട് ഫ്രണ്ടിലാണോ സൈഡിലാണോ ഏത് ദിശ അറിയത്തില്ല, അവിടെ ഒരു ഫൗണ്ടെയിൻ ഉണ്ട്. ഒരു മനോഹരമായ ഒരു ഗാർഡനും അതിന് നടുക്ക് ഒരു ഫൗണ്ടെയിനും. ഇതാണ് അതിന്റെ പകലത്തെ വ്യൂ. നൈറ്റ് വ്യൂ ഒക്കെയാണ് നമുക്ക് ഇനിയും വീഡിയോ മറ്റു വീഡിയോയിൽ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ പകലത്തെ വ്യൂ കാണുവാണെങ്കിൽ ഇതാണ് മനോഹരമായ ഒരു ഫൗണ്ടെയിൻ ആണ്. അതുപോലെ ചെറിയ ഗാർഡൻ ഒക്കെ നമ്മൾ അതിന്റെ ചുറ്റിനും ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ചെന്നൈ സെൻട്രൽ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ചെന്നൈ MGR സ്റ്റേഷൻ. അടിപൊളി സ്ഥലമാണ്, ഭയങ്കര തിരക്കാണ്. പിന്നെ ഞങ്ങളുടെ ഈ പുറയിൽ ചെറിയ ഗാർഡനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ചെറുതായിട്ട്. വെള്ളച്ചാട്ടം വെച്ചാൽ വാട്ടർഫോൾസ് അല്ല. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് കാണാൻ ഫൗണ്ടെയിൻ. അതെ, അത് കണ്ടിട്ടുണ്ടല്ലോ, ചെറിയ ഫൗണ്ടെയിൻ. അതെ അതെ. പിന്നെ അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന സാധനമാണ് സെൻട്രൽ സ്റ്റേഷൻ്റെ. ഞങ്ങൾക്ക് അറിയത്തില്ല സെൻട്രൽ സ്റ്റേഷൻ ഇതായിരുന്നു ഇതെന്ന്. ഇപ്പോൾ അടിപൊളി റെസ്റ്റോറൻ്റ് കാണാൻ. നമുക്കിനി അടുത്തത് ഹോട്ടൽ റൂം തപ്പണം സ്റ്റേ ചെയ്യാൻ വേണ്ടി. പിന്നെ അങ്ങോട്ടുള്ള ഒരു പിന്നെ ഫുഡ്. അതുപോലെ ഇവിടെ നിന്ന് ചുറ്റിനു നോക്കുവാണെങ്കിൽ അവിടെ ഒരു രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹോസ്പിറ്റലോ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, അത് കാണാൻ പറ്റും. അതുപോലെ അതിന്റെ വിശാലമായ അനേക ബിൽഡിങ്ങുകളൊക്കെ അതിന്റെ സൈഡിലൊക്കെ തന്നെ ഉണ്ട്. ഒരു ഭയങ്കര ഒരു സർക്കാർ ആശുപത്രിയാണ്. ഒരു സിറ്റി എന്ന് പറയുമ്പോൾ അവിടെ എല്ലാ ഫെസിലിറ്റികളും വേണമല്ലോ. നമ്മളിപ്പം ചെന്നൈയിലോട്ട് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ആദ്യത്തെ നമ്മൾ ആശ്രയിച്ചേക്കുന്ന റെയിൽവേ ട്രാൻസ്പോർട്ട് ആയിരുന്നു. അത് കഴിഞ്ഞ് അടുത്തത് റോഡ് ട്രാൻസ്പോർട്ടുകളായിട്ട് വെറൈറ്റി ആയിട്ടുണ്ട്. റോഡ് സിസ്റ്റങ്ങളെ ഇത്തിരി സ്മൂത്ത് ആക്കാൻ വേണ്ടി, ആൾക്കാരുടെ ട്രാവൽ ഏറ്റവും സ്മൂത്ത് ആക്കാൻ വേണ്ടി സബ്വേകളുടെ ബഹളമാണ്. നമ്മൾ ആദ്യം ചെല്ലുന്ന സ്ഥലത്ത് തന്നെ കാണാൻ പറ്റിയ ഒരു സബ്വേ. പിന്നെ അതുപോലെ തന്നെ ട്രാഫിക് കൺട്രോളിംഗ് സിസ്റ്റം ഒക്കെ വളരെ എഫക്റ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈറ്റ് കൺട്രോൾ മാത്രമല്ല, അതിന്റെ റോഡ് റൂൾസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനൗൺസ്മെന്റുകൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം നമുക്ക്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഒരു റൂം അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വളരെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിന് വേണ്ടി അന്വേഷിച്ചു. ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ സഹായിക്കാൻ വേണ്ടി നമ്മളെ ഓട്ടോയ്ക്ക് അകത്ത് കയറ്റി കൊണ്ടുപോയി. ഒരു 100 രൂപയുടെ ഓട്ടം, 100 രൂപയുടെ ഓട്ടം ഇല്ല, ഒരു 1.5 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ, അങ്ങനെ ഒരു 3 കിലോമീറ്റർ കാണും അല്ലേ, ഒരു 3 കിലോമീറ്റേഴ്സ് നമ്മളെ കൊണ്ടുപോയി. 100 രൂപ ഒന്നര കിലോമീറ്ററിന്റെ ഓട്ടം അതാണ്. അസംഭവം മേടിച്ച് 100 രൂപ മേടിച്ചു. പുള്ളി നമുക്ക് ഹോട്ടൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു, വലിപ്പിച്ച് വിട്ടു നൈസായിട്ട്. പിന്നെ നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് ഒരു ഹോട്ടലിൽ കയറി. ഒരു 900 രൂപയ്ക്ക് മുറിയെടുത്തിരിക്കുകയാണ്. പറഞ്ഞല്ലേ, മുടിഞ്ഞ അന്തരീക്ഷവും അളഞ്ഞു ചുറ്റുപാടും ഉള്ളൊരു ഹോട്ടലാണ്. ഞാൻ പൂഴ്ത്തി പറയാ ചിന്തിക്കരുത്, അത്രയ്ക്ക് നല്ല ഹോട്ടലാണ്. പക്ഷേ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ റേറ്റ് കുറഞ്ഞ രൂപയ്ക്ക് ഇത്രയും സൗകര്യത്തോടെ റൂം കിട്ടണം വിചാരിക്കരുതല്ലോ. സൗകര്യത്തിന് പറയാനാണെങ്കിൽ രണ്ട് മുറിയുണ്ട് മൂന്ന് കിടക്കയുണ്ട്, ടേബിൾ ഉണ്ട്, ചെയറുണ്ട്, പിന്നെ എന്തോ ഇല്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി വി ഉണ്ട്, കേബിളില്ല, ബെഡ് ഉണ്ട് ഷീറ്റില്ല, പിന്നെ പുതപ്പുണ്ട് വൃത്തിയുള്ള കവിയനില്ല, പിന്നെ ഇതിനൊക്കെ എല്ലാ ഉപരി കൊതുകുണ്ട്, അതും ആവശ്യത്തിൽ കൂടുതൽ. നമ്മൾ അവിടെ കട്ടിലെ കിടന്നില്ലെങ്കിൽ അവർ കയറി കിടക്കുന്നുണ്ട്. അതെ, ഇത് കൊതുകിന്റെ ആവാസ വ്യവസ്ഥയാണോ അത് നമുക്ക് താമസിക്കാനുള്ള സ്ഥലമാണോ നമുക്ക് ഡൗട്ട് അടിക്കും. പിന്നെ സ്റ്റാൻഡേ നല്ല കിടിലിന് ഒരു ടി വി ഒരു 50,000 വർഷം മുമ്പുള്ള ഉണ്ട്, പക്ഷെ അത് പ്രവർത്തിക്കത്തില്ല. കേബിൾ ഉണ്ടോ എന്ന് ചോദ്യം വരുന്നേയില്ല, കാര്യം ടി വി കേബിൾ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞ് വെളിയിലോട്ട് തന്നെ പോവാ, തല കാണിക്കുന്നുണ്ട് കേബിളിന്റെ കാതൊന്നുമില്ല. പിന്നെ ഏറ്റവും വലിയ കാര്യം വെച്ചാല് നിറയെ വെന്റിലേഷനാ, എല്ലാ വർഷം ക്ലോസ്ഡ് ആണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഈ സ്റ്റേ ആദ്യം തന്നെ എടുക്കാൻ കാരണം ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആദ്യം തന്നെ സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് അത്രയും ബാഗ് ചുമന്നുകൊണ്ട് നടക്കാതിരിക്കാൻ വേണ്ടി ഏറ്റവും അടുത്ത് റൂം എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഓർക്കുക, റൂമിന്റെ ഹോട്ടലിന്റെ പേര് സാധനമൊക്കെ നമ്മൾ ആദ്യം കാണിക്കുക. നിങ്ങൾക്ക് ഈ റേറ്റിനാണ് ഹോട്ടൽ അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
എന്തായാലും 900 രൂപയ്ക്കാണ് റൂം എടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും ബാഗ് നേരത്തെ വെച്ചിട്ട് നമുക്ക് ഈ ഹോട്ടൽ എടുക്കുന്ന നല്ല വിഷയം, നമുക്ക് സ്ഥലങ്ങൾ കറങ്ങി കാണുക, രാത്രി ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങിയാൽ മാത്രം മതി അല്ലേ? അതെ, ഈ രാത്രിയിലെ കാര്യം ഞങ്ങള് ഇപ്പൊ ഒന്ന് വെള്ളിലോട്ട് ഒന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോയിട്ട് വന്നിട്ട് ഞാൻ രാത്രിയുടെ കാര്യം പറയാം. പിന്നെ അവര് പറഞ്ഞു കൊതുകിനെ വളർത്തുന്നതായത് തന്നെ അവര് കോയിൽ തരുന്നുണ്ട് നമുക്ക് കൊതുകിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി. അങ്ങനെ വളരെ വ്യത്യസ്തമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു റൂമാണ്. ഇതിൽ രണ്ട് ബാത്റൂം ഉണ്ട്, ഒന്ന് ഇന്ത്യൻ ക്ലോസറ്റും ഒന്ന് മറ്റേ യൂറോപ്യൻ ക്ലോസറ്റും ആണ്. രണ്ടിന് യൂറോപ്യൻ ക്ലോസറ്റ് നമ്മൾ കണ്ടിട്ട് തന്നാൽ ആളെ ഒരിക്കലും ഇരിക്കത്തില്ല. നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിൽ നമ്മളന്നേരം പറയപ്പെട്ട നമ്മുടെ പഴയ സംസ്കാരത്തിലേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ അതിലോട്ട് തന്നെ പോകത്തുള്ളൂ. കാര്യം മറ്റിടത്ത് നമുക്ക് വെക്കാനൊക്കത്തില്ല, ഐ മീൻ സീറ്റ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാണ് കാഴ്ചയിൽ കാണാൻ വേണ്ടി. സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ, ഞങ്ങളിവിടെ ചെന്നൈയിലെത്തി, സെൻട്രൽ സ്റ്റേഷൻ കാണിച്ചു, എൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടല്ലോ. ഞങ്ങളങ്ങനെ സ്റ്റേ എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാത്തിരിക്കുക. ഇനി ഓരോ വീഡിയോയിലും ഞങ്ങളുടെ ഓരോ ലൊക്കേഷൻസ് വരികയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ ഗുഡ് ബൈ.